സമാധാനവും സർവനന്മയും. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സായം പോഡ്കാസ്റ്റ് സീരീസിലെ ഒരു എപ്പിസോഡ്. ഞാൻ കപ്പുച്ചിൻ സന്യാസ വൈദികനായ ജയന്ത് മേരി ചെറിയാൻ. പ്യൂപ്പിലറി ലൈറ്റ് റിഫ്ലക്സ് എന്നൊരു ധാരണയുണ്ട് ജീവശാസ്ത്രത്തിൽ. പ്യൂപ്പിൾ അഥവാ കണ്ണിലെ കൃഷ്ണമണി പ്രകാശത്തോട് കാണിക്കുന്ന സംവേദനത്തിന്റെ രീതിയാണത്. പ്രകാശം വർദ്ധിക്കുമ്പോൾ കൃഷ്ണമണി ചുരുങ്ങുന്നു, പ്രകാശം കുറയുമ്പോൾ അത് വിടരുകയും ചെയ്യുന്നു. പ്രകാശം നമ്മളിൽ വിടർത്തുന്ന ഒരു ആന്തോളനം ഇങ്ങനെ കൃഷ്ണമണിയിൽ നടമാടുന്നുവെന്ന് വേണം പറയാൻ. മസ്തിഷ്ക മരണം അഥവാ ബ്രെയിൻ ഡെത്ത് സംഭവിച്ചവരിൽ ഇങ്ങനെയൊരു സ്വാഭാവിക പ്രതിപ്രവർത്തനം ഉണ്ടാകില്ല. റിഫ്ലക്സ്, വെളിച്ചം പകരുമ്പോൾ കൃഷ്ണമണി ചുരുങ്ങില്ല. മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കാനുള്ള പല സൂചികകളിലൊന്ന് ഇതുതന്നെയാണ്. നാഥന്റെ മനുഷ്യാവതാരത്തെ അർത്ഥമേറിയ ബിംബങ്ങളാൽ വിവരിക്കുന്ന യോഹന്നാന്റെ സുവിശേഷം 1-3 അധ്യായങ്ങളിൽ വെളിച്ചമായ നാഥനെ തിരസ്കരിച്ച് കളയുന്ന, ഇരുളിൽ മറിഞ്ഞിരിക്കുന്ന നമ്മുടെ ചോദനകളെ അടയാളപ്പെടുത്തുന്നുണ്ട്. ഇന്ന് ഏഷ്യ 29:17-24 വരെ, അതിന് തൊട്ടു മുൻപേ 15-16 വാക്യങ്ങളിൽ ദൈവത്തിന് എത്തിപ്പെടാൻ പറ്റാത്ത വിധമെന്നോണം ഇരുളാഴങ്ങളിൽ കുഴികുഴിച്ച് താമസിക്കുന്നവരെക്കുറിച്ച് പരാമർശമുണ്ട്. അവർ ഇരുളിൽ മറിഞ്ഞിരിക്കുകയാണ്, ദൈവപ്രകാശത്തിലേക്ക് വരാൻ മടിച്ചുകൊണ്ട്. കളിമണ്ണ് മാത്രമായ അവർ കുശവനോട് ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുന്നത് പോലെ കാര്യങ്ങളെ അവതാളത്തിലാക്കിയിരിക്കുകയാണ്, തലകീഴായി മറിച്ചിരിക്കുന്നു എന്നർത്ഥം. എന്നാൽ ദൈവം എല്ലാവരെയും തലകീഴായി മറിക്കുന്ന ഒരു പാഠമാണ് ഏഷ്യ എന്ന് വിവരിക്കുന്നത്. കൊടുങ്കാടുകൾ വയലുകളായി മാറുന്നു, വയലുകൾ കൊടുങ്കാടുകളും. അന്ധർക്ക് കാഴ്ച ലഭിക്കുന്നു, ബധിരർക്ക് കേൾവിയും, എളിയവർ ഉയർത്തപ്പെടുകയും ചെയ്യുന്നു. റിവേഴ്സൽ ഓഫ് ഫോർച്യൂൺ. ദൈവം പ്രത്യേകമാം വിധത്തിൽ സൂക്ഷിച്ച് സംരക്ഷിച്ച് തന്റെ കരവേല പോലെ കാക്കുന്ന വാഗ്ദാനത്തിന്റെ സന്തതികളെ, സകല തകർച്ചകളെയും അതിജീവിച്ച് വരുന്ന സന്തതികളെ, സർവൈവിംഗ് ചിൽഡ്രൻ, നാം ഇന്ന് കാണുന്നുണ്ടിവിടെ. അബ്രഹാത്തിനോട് ചെയ്ത വാഗ്ദാനത്തിന്റെ സന്തതികൾ തന്നെയാണവർ. കല്ലിൽ നിന്നുപോലും അബ്രഹാത്തിന് സന്തതികളെ ജനിപ്പിക്കാൻ ദൈവത്തിനാകുമെന്നിരിക്കെ ദൈവം ജീവശിലകൾ തന്നെയായി തന്റെ മനുഷ്യമക്കളെ കാക്കുകയാണ്. ഇന്നലെ നാം കണ്ടതുപോലെ, ഇന്നലെ ദൈവം എന്ന മഹാശിലയുടെയും അഭയദുർഗത്തിന്റെയും കോട്ടകൊത്തളങ്ങളുടെയും ചിത്രങ്ങൾ നിരന്നതുകൊണ്ട് ഈ സന്ദർഭത്തിൽ ഒരു കാര്യം കൂടി ഓർത്തുപോകുന്നു. ഏഷ്യ 7 ഇമ്മാനുവൽ പ്രവചനം നൽകപ്പെടുന്ന സന്ദർഭമാണത്. തന്റെ ദൈവത്തോട് വളരെ അകലം പാലിച്ചിരുന്ന ആഹാസ് രാജാവ് യുദ്ധഭീതിയിൽ നഗരമതിലുകളെ സംരക്ഷിക്കുകയായിരുന്നു, ജലസേചന സംവിധാനത്തെ ഉറപ്പിച്ചുകൊണ്ട്. അവനും ജെറുസലേമാകെയും ഭയം കൊണ്ട് കാറ്റിലാടുന്ന ഇല പോലെ വിറക്കുകയായിരുന്നു. ആ സമയത്താണ് ഏഷ്യയായ ദൈവം ആശ്വാസദൂതുമായി അവൻ്റെ അടുത്തേക്ക് അയക്കുന്നത്. ഏഷ്യ പറയുന്നു, നീ വിശ്വസിച്ചാൽ നീ നിലനിൽക്കുമെന്ന്. അന്ന് ഏഷ്യയോടൊപ്പം അവൻ്റെ മകനെയും കൂട്ടിക്കൊണ്ടു പോകണമെന്ന് ദൈവം നിഷ്കർഷിച്ചിരുന്നു. ആ മകന്റെ പേരാണ് ഷേർയാഷൂഫ്. ശിഷ്ടജനം തിരിച്ചു വരുമെന്നാണ് അർത്ഥം. നേരത്തെ നാം കണ്ടതുപോലെ അതിജീവിതരായ ദൈവത്തിന്റെ എളിയ മക്കൾ. ആഹാസ് ഒരു ദാവീദ് പുത്രനാണ്. ആ പരമ്പരയിലെ ഒരു പുത്രനാണ് ഇമ്മാനുവൽ എന്ന് ഏഷ്യ പ്രവചിക്കുകയാണ്. ഏഷ്യയുടെ മകൻ ഷേർയാഷൂബ്, ആഹാസിന്റെ മകൻ ഇമ്മാനുവൽ. ആ മുഖാമുഖത്തിനിടയിൽ പ്രത്യാശയുടെ ഒരു നാൾ വഴി തന്റെ എളിയ മക്കളെ, വേദനയുടെ തീ താണ്ടി വന്ന തന്റെ ചെറിയ അജഗണത്തെ തേടി നാഥൻ കൂടെ നിൽക്കുകയാണ് ഇമ്മാനുവൽ. ഇന്നലെ നാഥൻ സുനിശ്ചിതമായ അഭയശിലയാണെന്ന് കണ്ടെങ്കിൽ ഇന്നിതാ സങ്കീർത്തനം 27 ആ അനുഭവം തന്നെയാണ് പ്രഘോഷിക്കുന്നത്. സങ്കീർത്തനം 27:5. ഈ ധരയിൽ വിളങ്ങുന്ന ഉറച്ച വിശ്വാസവും വരാനിരിക്കുന്ന സ്ഥലകാലങ്ങളിൽ ദൈവമുഖം കാണുമെന്നുള്ള ഉറപ്പും ആനന്ദവുമാണ് ഈ സങ്കീർത്തനത്തിന്റെ കാതൽ. ദൈവമുഖം കാണുക, അവിടുത്തെ ഭവനത്തിൽ ദൃഷ്ടി ഉറപ്പിക്കുക, ഇതാണ് ആ ആനന്ദം. മുഖാമുഖം കാണുക, ഹാസ എന്ന ഈ വാക്ക് കഴിഞ്ഞ ദിവസം ഏഷ്യ 2 നാം കണ്ടിരുന്നു. ഏഷ്യ കണ്ട ദൈവവചനം എന്ന് പറയുമ്പോൾ ഏഷ്യ 2:1, അവൻ കണ്ടതാകട്ടെ ദൈവഭവനത്തിലേക്ക് ആനന്ദപൂർവ്വം ഒഴുകിയെത്തുന്ന സർവലോകത്തെയുമാണ്. സകല ജനതകളും കണ്ണുതുറന്നു കാണേണ്ട ദൈവമെന്ന മഹാശൃംഖം അവിടെ ഉയർന്നു നിൽക്കുകയാണ്. സർവഭയങ്ങളെയും ഉന്മൂലനം ചെയ്യുന്ന അഭയമായ ദൈവം. എന്നാൽ ഇസ്രായേലിന്റെ നേതാക്കൾ ആവർത്തിച്ച് ആ ദൈവത്തെ കൺതുറന്നു കാണാൻ വിസമ്മതിക്കുകയാണ്. ഇന്ന് സുവിശേഷം 9:27 രണ്ട് അന്തർ വിളിച്ചു പറയുന്നുണ്ട് ദാവീദിന്റെ പുത്ര കനിയണമേ എന്ന്. ഇസ്രായേൽ മുഴുവൻ കാത്തിരുന്ന ദാവീദ് പുത്രനാണവൻ. ആഹാസിനോട് പറയപ്പെട്ട ഇമ്മാനുവൽ പ്രവചനം പോലും ഇതാണല്ലോ സൂചിപ്പിക്കുന്നത്. ഒടുക്കം ഈ ദാവീദ് പുത്രൻ തങ്ങളുടെ ഇടയിൽ വന്നപ്പോൾ അവർ ഗമനിക്കാതെ പോവുകയും ചെയ്യുന്നു. യോഹന്നാൻ 1 ഈ താപം ആഴമാർന്നു കിടപ്പുണ്ട്, വെളിച്ചം ലോകത്തിലേക്ക് വന്നിട്ടും അവന്റെ ജനം അവനെ സ്വീകരിച്ചില്ല എന്ന്. ദാവീദ് പുത്ര കനിയണമേ എന്ന ഈ വിളി ഈ സുവിശേഷത്തിൽ നിരവധി തവണയുണ്ട്. അവന് തിരിച്ചറിയാതെ പോയ ധാർഷ്ട്യങ്ങളുടെ നേർക്ക് ഒരു മുനവെച്ച തിരുത്തുപോലെ. ഇസ്രായേലിന്റെ നേതൃത്വം കാണാതെ പോയത് ഇന്നിതാ രണ്ട് അന്തർ കാണുന്നുവെന്ന് വിവക്ഷിക്കപ്പെടുന്നത് അതുകൊണ്ടാണ്.
അവരുടെ കണ്ണ് തുറക്കപ്പെടുകയും ചെയ്യുന്നു. ആ നിമിഷാർത്ഥത്തിൽ പിൻകുറി കണ്ണു തുറന്ന ആ മനുഷ്യരോട് നാഥൻ പറഞ്ഞിരുന്നു, ഇതൊന്നും പരസ്യമാക്കരുത് എന്ന്. പക്ഷേ അവർ അത് വകവയ്ക്കാതെ അതാകെ പ്രഘോഷിച്ചു. സുവിശേഷം ഇവരുടെ ഈ പ്രവൃത്തിയെ അനുസരണക്കേടായിട്ടാണോ അതോ ഔത്സുഖ്യമായിട്ടാണോ കാണുന്നതെന്ന് നിശ്ചയമില്ല. ഏതായാലും കണ്ണു തുറന്ന ഉടനെ ഓടിയാൽ വീഴുമെന്ന് മറക്കരുത്. കണ്ണു തുറന്ന് വെളിച്ചത്തോട് പൊരുത്തപ്പെടേണ്ടിയിരിക്കുന്നു. ഗുരുവിൻ്റെ ചരണങ്ങളിൽ ശിഷ്യൻ പ്യൂപ്പിൾ അഭ്യസിക്കുന്നതുപോലെ ഒരു ഉപാസന. വെളിച്ചത്തോടൊപ്പം പതിയെ പതിയെ തുടിക്കുന്ന കൃഷ്ണമണി പ്യൂപ്പിൾ പോലെയും. Thank you.